ആ പേര് കേട്ടപ്പോ കാറിൽ നിന്ന് ഇറങ്ങി ഓടായിരുന്നാണ് ഫാസ്റ്റ് തന്നെ കാറിൽ തന്നെ. ഇതിക്ക് ഇതിക്ക് ഒരു മിനിറ്റ്, എനിക്കൊരു കോൾ വിളിക്കണ്ട് ഇവന്റെ. ഇറങ്ങി അടിക്കവനെ. ഓ എന്തൊരു കൊതിയാണ് നിനക്കൊക്കെ. ഹലോ. ആ ഹലോ. ഹലോ. ഹായ്. കാണോ? ആ എനിക്ക് സുഖമാണ്. ഞാൻ ദേഷ്യപ്പെടുന്നില്ല, ഇതെന്റെ ടോണല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ. ആ പറഞ്ഞോ. കഴിഞ്ഞ ദിവസം എന്നെ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മടത്തി ചേരാൻ പോവാ. കർത്താവിന്റെ വഴിയില് ഞാൻ കർത്താവിന്റെ വഴി പോയിക്കോളാം. ആരെങ്കിലും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ലാസ്റ്റ് ആയിട്ട് ഒന്ന് കാണണമെങ്കിൽ സിസ്റ്ററിനെ ഒന്ന് കണ്ടിട്ട് വന്ന് കേട്ടോ. ഇങ്ങോട്ടോ മഞ്ഞക്കാരാണാ? നേരെ നോക്ക് ദാ വന്നു. ഈ കണ്ടപ്പട്ടി വണ്ടി ഇറക്കി വിട്. അർജുനായിട്ട് സ്ഥലം വരെ പോണം. സാർ ഞാൻ എടുക്കാൻ വേണ്ടി ഞാൻ എടുക്കാം. കൊമ്പും വാലും ഒക്കെ മുളച്ചിരിക്കണ എല്ലാത്തിനൂടെ. ഇരുത്താ ഞാൻ ഇരുത്താ നിന്നെ ഇരുത്താ ഞാൻ കൂടെ വരട്ടെ. സരക്കെ നമുക്ക് ഇതോട്ട് ഗ്യാങ് കാര്യങ്ങൾ മാത്രം തമ്മിൽ അങ്ങോട്ട് ഇവിടെ സംസാരിക്കുക. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ചുമ്മാ അതും ഇതും സംസാരിക്കരുത്. ദയവ് ചെയ്തോട്ടാ. ഞാൻ ഇന്നോട്ട് കുറച്ച് ഞാൻ ഇന്നോട്ട് ഫുൾ ഡേ ഇവിടെ ഉണ്ടാകും കേട്ടല്ലോ. അതൊക്കെ അവരെ കാണിക്കാൻ വേണ്ടിയല്ലേ എലി എടുത്ത് വരെ ഒന്ന് പോണം. അവളെ രണ്ടു ദിവസത്തേക്ക് അവോയ്ഡ് ചെയ്തപ്പോഴത്തേക്കിന് പള്ളിയില് മറ്റേ സിസ്റ്റർ നേഴ്സ് അല്ലെ സിസ്റ്റർ ആയിട്ട് കേറി. കണ്ടിയാസ്ത്രീ അതിനും അവസാനമായിട്ടൊന്ന് കാണണമെന്ന്. അയ്യോ അത് കാണാതിരിക്കുക. ആ എക്സൈറ്റ്മെന്റ് ആ കൊതിയുണ്ടല്ലോ എനിക്ക്. അപ്പോ എനിക്ക് എന്റെ വയ്യ. എത്ര നാളത്തെ പ്രാർത്ഥന നേർച്ച. ദൈവം ഇല്ലെന്ന് ആരാണ് സെറക്കെ പറഞ്ഞേ? ദൈവമുണ്ട്. കുഞ്ഞാടേ എന്നെ വിളിക്കുക. കുഞ്ഞാടേ എന്നെ വിളിക്കണ അവള്. വാ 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 അവളുടെ കുഞ്ഞാട്. ഞങ്ങിട്ടുണ്ട്. ഇതാ ഇപ്പൊ ജസ്റ്റ് ഇവിടെ കാണാതെ തിരിച്ചു പോവാ. അത്രേ ഉള്ളൂ. ഇവിടെ ഇവിടെ നിപ്പണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നിപ്പണ്ട്. ദൈവത്തിന്റെ കാർലോടാ വീടിന്റെ അവിടെ. വരുന്ന ഗ്യാങ് ഹൗസിന്റെ അവിടെ ഉണ്ടോ കേവിയുടെ? ഇവിടൊക്കെ ദൈവത്തിന്റെ പാതയെ പോയാലും നേരെ പോയാലും ഈ പച്ചയുടെ മുമ്പിൽ തന്നെ ഉണ്ടാവും. അതെന്തിനു വർത്താനം?
അപ്പൊ കണ്ടിട്ട് ആള് ഒരാൾ പെടാതെ കിടക്കുന്നു. ഇതാരി വലാക്ക വലാക്കാണോ വലാക്ക് ഒന്ന് വരുമോ മാലാക എനിക്കിത് കാണാൻ വയ്യടെ ഞാൻ എനിക്ക് വിഷമമുണ്ട്. ഒരുമിച്ച് ജീവിക്കാൻ നമ്മള് ഒരുമിച്ച് ജീവിക്കാൻ ഒരുമിച്ച് ഉണ്ടാവുമെന്ന് പ്രതിജ്ഞ തീരുമാനമൊക്കെ എടുത്തായിരുന്നു. ഇനിയിപ്പോ ദൈവത്തിന്റെ വിയോഗം ഇതാണെങ്കിൽ മാറ്റാൻ പറ്റൂലല്ലോ. പക്ഷെ നമ്മളെ ജീവിതം നമ്മളല്ലേ വാസു തീരുമാനിക്കും. ഇതിപ്പം വാസുരെ വേണ്ടാഞ്ഞിട്ട് ഒരുത്തി വേറൊരു വഴി പോണേ പോട്ടെ, കുഴപ്പമില്ല. ദൈവമാണ് എല്ലാം നമ്മളെ സരക്കെ. നീ വിശ്വസിക്കുന്നില്ലേ നമ്മുടെയൊക്കെ ദൈവത്തിനൊരു പങ്കുണ്ടെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഇവളിൽ ദൈവം മറ്റേ ഇതായി തുടങ്ങി പ്രവർത്തിച്ചു തുടങ്ങി ദൈവം പ്രവർത്തിച്ചു തുടങ്ങി ഇത് ഞാൻ ഇന്നലെ നാടകത്തിന് പോയപ്പോ ഒരു വേഷവാ. ആ നാടകം കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ് മാറാൻ വന്നപ്പോ ഞാൻ അപ്പൊ ദൈവത്തിന്റെ വാതിൽ എന്താന്ന് വെച്ചാൽ നടക്കട്ടെ സാർക്ക്. അപ്പൊ നമുക്ക് ഞാൻ തിരുവസ്ത്രം അണിയാൻ ഇരുന്നേതല്ലേ നിങ്ങള് വേറെ പെണ്ണുങ്ങളെ തിരക്ക് പോവാൻ. കന്യാസ്ത്രീ ആയില്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മനസ്സുകൊണ്ട് സിസ്റ്റർ എന്ന് ഉറപ്പിച്ചു പോയി. എനിക്ക് ഇനി ആ വിഗ്രഹത്തെ മാറ്റി പ്രദർശിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സിസ്റ്റർ പോയിട്ട് വരാം കേട്ടാ. സിസ്റ്റർ അലി നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരല്ലേ, പഠിപ്പിച്ചതല്ലോ. ജൂനിയർ സീനിയർ. അപ്പൊ ശരി സിസ്റ്റർ പോയിട്ട് വരാം കേട്ടാ. ഒരു ശല്യം തീർന്നു. അതെ അതെ, അതൊരു പ്രത്യേക കഴിവ് കേട്ടാ. അതൊരു പ്രത്യേക അതെ അതെ. ഞാനേ സരക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞ ഇന്ന് ഇന്ന് എനിക്ക് ഇവിടെ എന്തിരിക്കുന്നു. ആ ഞാനൊരു കാര്യം പറയട്ടെ സരക്കെ, ഇന്ന് ഇന്ന് സത്യം പറഞ്ഞ എനിക്ക് എലി ഒന്ന് മിസ്സൊക്കെ ചെയ്ത് ഞാൻ ഫോൺ വിളിച്ചതാ. ഞാൻ ഫോൺ വിളിച്ച് സംസാരിക്കാം എന്ന പറയ കാര്യങ്ങളൊക്കെ സോൾവ്. കേട്ടാ തന്നെ അറിയാലേ തള്ളാണ്. അങ്ങനെ സോൾവ് ചെയ്യാനൊന്നുമല്ല, താറ്റാൻ വേണ്ടി വിളിച്ചതാണ്, താറ്റാൻ വേണ്ടി വിളിച്ചതാണ്. എന്നാലും എന്നാലും ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ടാ സാറൊക്കെ സംസാരിച്ചേ, വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചു. അപ്പൊ ഉടനെ അവളെ ഒഴിക്കാൻ നേരത്ത് നമ്മൾ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കത്തുള്ളു, മനസ്സിലായില്ലേ? നമ്മളത് താന്നു കൊടുക്കണം, എന്നാലേ ഒഴിഞ്ഞു പോകും. വളച്ചെടുത്ത് സെറ്റാക്കിട്ടേ അവളെ ഒഴിവാക്കാൻ നീ എന്തോ ഒരു ക്രൂര കൃത്യങ്ങൾ ചെയ്തതാ. പക്ഷെ വാസു ആ പരിപാടി കേട്ടതല്ല. പ്രേമിച്ചതിന്റെ അന്ന് തൊട്ട് രണ്ടെണ്ണം വളി വിടാൻ തുടങ്ങി എന്റെ അടുത്ത്. പിന്നെ ഞാൻ തിരിയാ പിന്നെ ജീവിതം മുഴുവൻ വളി കേട്ടിരിക്കണോ? പന്തി വന്ന അപ്പ തൊട്ട് പളിവിട്ടോണ്ടിരിക്കും. പിന്നെ ഞാൻ എങ്ങനെ പ്രേമിക്കാൻ മൂടുവരണ്ടേ? പ്രേമിക്കാൻ പറ്റൂല. എടാ ഞാൻ പറയണത്, ഞാൻ പറയണത് അതിനെ പറ്റിയല്ല. ഞാൻ പറയട്ടെ, ഞാൻ ഓരോ ഞാൻ ഇതുവരെ എന്റെ എത്തിക്സിന് എതിരായിട്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അത് പെണ്ണുങ്ങളോടായിക്കോട്ടെ ആണുങ്ങളോടായിക്കോട്ടെ, ഞാൻ ഒരു നീ സിറ്റിയിൽ ചോദിച്ചു നോക്ക്, ഏതെങ്കിലും ഒരു പെണ്ണിനെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോന്ന് ചോദിച്ചു നോക്ക്. അതിപ്പോ കണ്ടൊരു സിസ്റ്റർ പോയത് സാഹചര്യങ്ങളാണ് മനുഷ്യരെ എന്നെ ഇങ്ങനെ ആക്കിയിട്ടുള്ള സാഹചര്യങ്ങൾ, മനസ്സിലായാ?
സാഹചര്യത്തിന് അപ്പുറത്ത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്താ എനിക്കറിയാം ഞാൻ എന്താ ചെയ്തിട്ടുള്ളതെന്ന്. എടാ ഞാൻ അതല്ല പറയണേ സരക്കെ, അത് വിട്, അതല്ല ഞാൻ പറയണേ. ഞാൻ ഇന്ന് കുറച്ച് സോഫ്റ്റ് ഓണറിൽ സംസാരിച്ചതാ, അപ്പോഴത്തേക്കിന് അവളുടെ വേഷം കണ്ട് അവള് മറ്റേ സിസ്റ്ററായി കുഞ്ഞാട്. അവള് കുഞ്ഞാട് അവളുടെ ആടിനെ കണ്ടിട്ടില്ല അവള്.